വളരെ വൈകി മനസ്സിലാക്കിയ കാര്യം, അതായത് ഇങ്ങനെ എന്റെ അമ്മ മുകളിലെ വാതിൽ അടച്ചോന്ന് അറിയാൻ വേണ്ടി ഇങ്ങനെ കൈവരിമ പിടിച്ചിട്ട് ഇങ്ങനെ കയറുമ്പോ ഇങ്ങനെ ഓ എന്ന് പറഞ്ഞ് കയറുന്ന എന്റെ അമ്മയെ കാണാൻ തുടങ്ങിയപ്പോ, ബൈക്ക് ഇങ്ങനെ ഹാൻഡിൽ ചെയ്യുമ്പോ ചെറുതായിട്ട് കൈ വിറയ്ക്കുന്ന എന്റെ അപ്പനെ കാണുമ്പോൾ എനിക്കറിയാം ഒരുപാട് കാലം അവർ ഇനി എന്റെ ഒപ്പം ഇല്ല. ഞാനിങ്ങനെ ഒരു യാത്ര കഴിഞ്ഞ് വരുമ്പോ അതിരാവിലെ എഴുന്നേറ്റ് ഞാൻ ഈ ഫ്ലൈറ്റ് ഇറങ്ങിയിട്ട് വീടിന്റെ അടുത്തെത്തുമ്പോ ഞാൻ വിളിക്കുള്ളൂ. അമ്മയുടെ ഉറക്കം അത്രയും ഉറങ്ങട്ടെ എന്ന് കരുതി. അമ്മയെ എത്തിയിട്ടോ, ഗേറ്റ് തുറക്കാവോ? ആ അപ്പനിപ്പോ വരും. മഫ്ലറൊക്കെ ഇട്ടിട്ട് എന്റെ അപ്പൻ ഇങ്ങനെ വെച്ച് വന്നിട്ട് കുറ്റിയൂരി പെട്ടിയൊക്കെ എടുത്തോ, എല്ലായിടത്തൊക്കെ അറിയുന്നു കയറ്. അകത്ത് കയറുമ്പോ അമ്മ ഇങ്ങനെ മുടി ഇങ്ങനെ കൊണ്ടിട്ട് നമുക്കൊരു കട്ടൻ ചായ വേണോ? ഐ നോ ഐ വിൽ മിസ് ദാറ്റ് സംബഡി. ഞാൻ വീട്ടിലെത്തുമ്പോ ഞാൻ തന്നെ ഇറങ്ങി ഗേറ്റ് തുറക്കേണ്ട ഒരു കാലം എനിക്ക് വരും. ഞാൻ തന്നെ കട്ടൻ ചായ കുടിക്കേണ്ട ഒരു കാലം എനിക്ക് വരും. അതുകൊണ്ട് ഐ എം സെലിബ്രേറ്റിംഗ് ദം. ഈ മനുഷ്യരൊക്കെ നമ്മളിപ്പോ ഞാൻ നിങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടോ? സ്പ്ലിറ്റ് സെക്കൻഡിലാണ് മനുഷ്യനെ ഡിസപ്പിയർ ആവുന്നത്. കൂടെയുള്ള ഈ മനുഷ്യനായിരിക്കും ബ്യൂട്ടിഫുൾ. ചേർത്ത് പിടിക്കുക എല്ലാവരും എനിക്ക് പറയാനുള്ളത്. അതെല്ലാം നിങ്ങളിലേക്ക് തിരിച്ചു വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.